ആദരണീയനായ ശ്രീ എം ഡോക്ടർ ടി കെ ജയകുമാർ, കോട്ടയം പ്രസ് ക്ലബ് സെക്രട്ടറി സനൽകുമാർ, സ്നേഹമുള്ള മാധ്യമ പ്രവർത്തകരെ, കോട്ടയത്തെ പൗരാവലി പ്രിയ സുഹൃത്തുക്കളെ, കോട്ടയം പ്രസ് ക്ലബിന് ഈ ന്യൂ ഇയറിൽ വലിയ സന്തോഷം തോന്നുന്നു. കാരണം ഞങ്ങൾക്ക് ഇന്ന് അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആചാര്യനായ ശ്രീ എമ്മിനെ തന്നെയാണ് ഞങ്ങൾക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ ഞങ്ങളുടെ അതിഥിയായി ഈ ദിവസത്തേക്ക് ക്ഷണിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി ലഭിച്ചിട്ട് ഇല്ലായിരുന്നു. ഏതായാലും അതിന് ശേഷമാണ്, ഞങ്ങളുടെ ക്ഷണത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് പത്മശ്രീ ബഹുമതി നൽകി രാഷ്ട്രം ആദരിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇരട്ടി മധുരമാണ്. കാരണം രണ്ട് കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ ഇവിടെ അദ്ദേഹത്തിൻ്റെ ആതിഥ്യം കൊണ്ട് ഞങ്ങൾക്ക് ഇരട്ടി മധുരം ലഭിക്കുന്ന ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം തന്നെ ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. രണ്ടാമത്, അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി രാഷ്ട്രം ആദരിച്ചു, ഞങ്ങൾക്കും അദ്ദേഹത്തെ വിളിച്ച് ഇവിടെ ആദരിക്കാൻ ഒരു അവസരം ലഭിച്ചതും ഞങ്ങളുടെ ഒരു മഹാഭാഗ്യമായി തന്നെ ഞങ്ങൾ കരുതുകയാണ്. ഈ അറിയിപ്പുമായി ഡോക്ടർ ജയകുമാർ സാറ് ഇവിടെ വന്ന്, അദ്ദേഹം കോട്ടയത്ത് വരുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ ആയിട്ട് അദ്ദേഹം ഇവിടെ വന്നൊരു മീറ്റ് ദ പ്രസ് നടത്തി. അന്ന് January 25 മീറ്റ് ദ പ്രസ് നടത്തി. ഞാൻ അന്ന് ജയകുമാർ സാറിനോട് വളരെ രഹസ്യമായി ചോദിച്ചു, സാറിന് പത്മശ്രീ കാണുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് വളരെ എളിമയോടുകൂടി മറുപടി ഒന്നും പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹം ആർക്കു വേണ്ടിയാണോ ഇവിടെ വന്നത്, ആ അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടി എന്നുള്ള വളരെ സന്തോഷം. കാരണം അദ്ദേഹം, ഞാൻ ജയകുമാർ സാറിനോട് ഇത് ചോദിച്ചപ്പോൾ ജയകുമാർ സാറ് ഇത് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ അദ്ദേഹം ആർക്കു വേണ്ടി വന്നോ, അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയത് കാരണം അദ്ദേഹത്തിന് വളരെ സന്തോഷമുള്ള ഒരു ഒരു ഞങ്ങളത് കഴിഞ്ഞ് സംസാരിച്ചപ്പോൾ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. കാരണം നമുക്കറിയാം ശ്രീ എം ആ പേര് പോലെ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഇപ്പോൾ എം എന്നുള്ള പേര് എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പം ഞാൻ എല്ലാവരോടും പറയാമെന്ന് പറഞ്ഞു. എന്നോട് മാത്രമല്ല, എല്ലാവരോടുമായി ഞാനത് പറയാം. അപ്പോൾ 2015 അദ്ദേഹം കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ വരെ നടത്തിയ 77,500 കിലോമീറ്റർ പദയാത്ര, അന്നാണ് നമ്മൾ ആദ്യമായി ഈ പോസ്റ്ററുകളിലൊക്കെ കാണുന്ന ശ്രീ എം കോട്ടയത്ത്. പക്ഷെ അന്ന് അത് ഭയങ്കര കൗതുകമായ ഒരു ഒരു കാര്യമാണ്. ഒരാളുടെ പേര് ഇംഗ്ലീഷിലെ അക്ഷരമാലയുടെ ഒരു അക്ഷരം പേരായി വരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതം നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ വളരെ കൗതുകമുള്ള 19 വയസ്സിൽ അദ്ദേഹം ഹിമാലയത്തിൽ പോവുകയും അദ്ദേഹം ഒരു ഗുരുവിനെ സ്വീകരിക്കുകയും അതിനുശേഷം നമ്മൾ കണ്ടിരിക്കുന്നത്, അതിനുശേഷം അദ്ദേഹം നാട്ടിൽ വരികയും പിന്നീട് ഈ പേര് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിൻ്റെ മഹോന്നതമായ ആ പാരമ്പര്യം, ആത്മീയ ആചാര്യന്മാർക്കുള്ള ആ റോള്, ഇന്നത്തെ കാലഘട്ടത്തിൽ തീർച്ചയായും ഈ ആത്മീയ ആചാര്യന്മാരുടെ റോള് വളരെ തന്ത്രപരമായി തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു റോളാണ്. നാഷണൽ ഇൻ്റഗ്രേഷൻ പോലെ തന്നെ എല്ലാ സമുദായങ്ങളെയും എല്ലാ വിഭാഗങ്ങളെയും എല്ലാം ഈ നാനാത്വത്തിൽ ഏകത്വം കാത്തു സൂക്ഷിക്കുവാൻ എപ്പോഴും നമുക്ക് പ്രചോദനം നൽകുന്നത് ഇത്തരം ആചാര്യന്മാരുടെ ഒരു സാന്നിധ്യമാണ്. അവർ ഏത് മതത്തിൻ്റെ ആളായാലും ഏത് വിശ്വാസത്തിൻ്റെ ആളായാലും അവർക്കൊരുപാട് സമൂഹത്തിന് ചെയ്യാനുണ്ട്. അദ്ദേഹം അത് തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ഒരു രാജ്യത്തിൻ്റെ ഏകോപനത്തിനായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എപ്പോഴും നമുക്ക് സഹായമായി കിട്ടും. അതുകൊണ്ട് തന്നെയാണല്ലോ രാഷ്ട്രം അദ്ദേഹത്തെ
പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ബഹുമാനിച്ചത്. ആദ്യം തന്നെ കോട്ടയത്തെ മാധ്യമ പ്രവർത്തകരുടെ പേരിൽ പത്മഭൂഷൺ ജേതാവായ ശ്രീ എമ്മിനെ ഞാൻ അനുമോദിക്കുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ മുഖാമുഖം പരിപാടിയിലേക്ക് അദ്ദേഹം എത്തി, യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ അദ്ദേഹം എത്താം എന്ന് നമുക്ക് വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തിനെ ഞാൻ സ്നേഹപൂർവം ഈ യോഗത്തിലേക്കും സ്വാഗതം ചെയ്യുന്നു. പിന്നെ പ്രസ് ക്ലബ് സെക്രട്ടറി, പ്രസ് ക്ലബിൻ്റെ മറ്റ് ഭാരവാഹികൾ, മാധ്യമപ്രവർത്തകർ, ഇവിടെ എത്തിയിട്ടുള്ള വി എൻ വാസവൻ ചേട്ടനടക്കം, ചോമി കല്യാണി സാർ, രാമൻ നായർ സാർ, അങ്ങനെ ഓരോരുത്തരെയും എനിക്ക് പേരെടുത്ത് പറയേണ്ട, പറയുന്ന ഹരികുമാർ, ഇങ്ങനെ എല്ലാവരുടെയും ഞാൻ എനിക്ക് പേരെടുത്ത് പറയാനുള്ള എല്ലാവരുടെയും പേര് ദീർഘമായി പോകും. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഞങ്ങളുടെ കോട്ടയത്തെ മാധ്യമ പ്രവർത്തകരുടെ ഈ മുഖാമുഖം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ജോസഫ് സെബാസ്റ്റ്യൻ സാർ ഇപ്പോൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ എന്നോട് ചോദിച്ചു ഈ എം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് തുടങ്ങാം. എം എന്ന് പറഞ്ഞാൽ ശരിക്കും സംസ്കൃതത്തിൽ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം എം ആണ്. ഹിന്ദിയിൽ മാനവ് എന്ന് പറഞ്ഞാലും ആദ്യത്തെ അക്ഷരം എം ആണ്. പക്ഷേ അതിന് വേറെയും ചില ഡെഫിനിഷൻസ് ഉണ്ട്. കാരണം ഞാൻ ഒരു 4 ജനറേഷനായിട്ട് മഹാരാജാവിൻ്റെ സർവീസിൽ തിരുവനന്തപുരത്ത് സെറ്റിൽ ചെയ്ത് ബോർഡറിൻ്റെ അങ്ങേ സൈഡിൽ നിന്ന് 4 ജനറേഷൻ മുമ്പേ വന്ന ഒരു പട്ടാണി കുടുംബത്തിൽ നിന്നാണ് ഞാൻ. അപ്പോൾ ഞാൻ ജനിച്ചപ്പോൾ വീട്ടിൽ എന്നെ മുംതാസ് അലി ഖാൻ എന്ന പേര് വെച്ചു. ഞാൻ SSLC ആയപ്പോൾ ഖാനൊക്കെ കളഞ്ഞു, വേണ്ടാന്ന് വിചാരിച്ചു. അതിൻ്റെ ആദ്യത്തെ അക്ഷരം എം ആണ്. ഞാൻ ഹിമാലയത്തിൽ 19-ാമത്തെ വയസ്സിൽ അങ്ങ് പോയി. അതിൻ്റെ പല കാരണങ്ങളും ഉണ്ട്. എൻ്റെ ആത്മകഥ വായിച്ചാൽ ഒരുവിധം പിടികിട്ടും. അവിടെ ചെന്നപ്പോൾ എൻ്റെ ഗുരു മഹേശ്വർനാഥ് ബാബാജി എന്നൊരു നാഥ് സമ്പ്രദായത്തിൽ ഒരു മഹായോഗിയായിരുന്നു എൻ്റെ ഗുരു. അദ്ദേഹം ശ്രീ ഗുരു ബാബാജി അല്ലെങ്കിൽ മഹാവതാർ ബാബാജി എന്ന് പറയുന്ന ആ ഒരു പ്രസൻസിൻ്റെ വ്യക്തിയെന്ന് ഞാൻ പറയുന്നില്ല, ശിഷ്യനായിരുന്നു, പ്രഥമ ശിഷ്യനായിരുന്നു. അദ്ദേഹം എന്നെ നാഥ സമ്പ്രദായത്തിലേക്ക് ദീക്ഷ തന്നപ്പോൾ ഒരു പേര് തന്നു, അത് മധുകർനാഥ് എന്നാണ്. നാഥ് സമ്പ്രദായം എപ്പോഴും ഒരു നാത്ത് ചേർക്കണം, അവരെപ്പം മധുകർനാഥ്. അപ്പോൾ അതും എം ആണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത്, പക്ഷേ സാധാരണ ആൾ തന്നെ എം എന്ന് പറയുമ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും ഞാനൊരു മനുഷ്യനാണ്, അതിൽ കൂടുതലും അല്ല അതിൽ കുറവും അല്ല, ആ ലെവലിലാണെന്ന് വിചാരിച്ച് സന്തോഷിക്കും. അതാണ് ഈ എമ്മിൻ്റെ ഒരു അർത്ഥം. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എൻ്റെ അകത്തുള്ള അനുഭവം, എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവത്തിനെ മാനിഫെസ്റ്റ് ചെയ്ത് അതുകൊണ്ട് ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ പേഴ്സണൽ ലൈഫിലെ ഒരു ആക്ടിവിറ്റി ആയിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അത് അകത്തുനിന്നുണ്ടാകുന്നതാണ്. ഇപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാൻ പോകും. ഡോക്ടർ ജയകുമാറിൻ്റെ പത്മശ്രീയെ പറ്റി പറഞ്ഞല്ലോ. ഈ യോഗ, സയൻസ് ഓഫ് യോഗ അനുസരിച്ച് ഹൃദയത്തിന് ഒരു കമലമായിട്ടാണ് സങ്കല്പിക്കുന്നത്, ഹൃദയകമലം. അങ്ങനെയുള്ള ഹൃദയകമലത്തിനെ റെക്ടിഫൈ ചെയ്യാനിട്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എന്നെക്കാട്ടും കൂടുതൽ ആ ഒരു പത്മ അവാർഡ് കിട്ടാൻ അദ്ദേഹമാണ് അർഹത. അതുകൊണ്ട് അത് വരും, താമസിക്കാം.
അത് പറഞ്ഞിട്ട് പിന്നെ ബാക്കി പറയാം. അപ്പോൾ എൻ്റെ പല പ്രവൃത്തികളും ഉണ്ട്, അതിൽ ഒന്നാണ് എൻ്റെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ഒന്നിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം. ഞാൻ ഇപ്പം നാളെ എനിക്ക് ഒരു ടോക്കാണ് അല്ല അവിടെ പഴയ സെമിനാരി. ആ അപ്പോൾ നാളെ ഞാൻ പഴയ സെമിനാരിയിൽ ബിഷപ്സും ഒക്കെ കൂടെ ഇരുന്ന് പാവാ തിരുമേനിയൊക്കെ ആയിട്ട് ഞാനൊരു ജീസസ് ക്രൈസ്റ്റിനെ പറ്റിയോ ക്രിസ്ത്യാനിയെ പറ്റിയോ ഒരു ക്ലാസ് എടുക്കും. ഇന്ന് മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹം നടന്നതിന് അതിൻ്റെ അവസാനത്തെ ദിവസം എന്നെ വിളിച്ചു. ഒരു മണിക്കൂർ ഞാൻ ഭാഗവതത്തിനെ പറ്റി സംസാരിച്ചു. അത് കഴിഞ്ഞ് സമർപ്പണം ചെയ്യാൻ പറഞ്ഞു തിരുമേനി, അതും ചെയ്തു. പിന്നെ ഡൽഹിയിലും കാശ്മീരിലും ഉള്ള സൂഫി പരമ്പരയിലെല്ലാം എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ വിളിക്കാറുണ്ട്. ഹിസ് ഹോളിനസ് ദലൈലാമ വളരെ ഞാൻ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഞാൻ പല പ്രാവശ്യവും കണ്ടിട്ടുണ്ട്. ഒരു പദയാത്രയുണ്ടായി, പദയാത്രയും മുമ്പേയും ഞാൻ ചെന്ന് അദ്ദേഹത്തിനെ കണ്ട് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിട്ടുണ്ട്. റോമൻ കാത്തലിക് ചർച്ച് ഞാനിപ്പോൾ പറയുമായിരുന്നു, ഞങ്ങൾ ഈ യാത്ര തുടങ്ങുമ്പോൾ ആലഞ്ചേരി പിതാവ് അദ്ദേഹത്തിനെ ഞങ്ങൾ എറണാകുളം വഴി നടന്നപ്പോൾ കണ്ടിട്ടാണ് പോയത് അവിടുന്ന്. അപ്പോൾ അദ്ദേഹം എടുത്ത് അപ്പോൾ അതിനെ ഡോക്ടർ ജയകുമാറും അദ്ദേഹമൊക്കെ ചേർന്ന് യാത്രയ്ക്ക് മുമ്പേ പോപ്പിൻ്റെ ബ്ലെസ്സിങ്സ് വേണം. അപ്പോൾ അത് നടന്നില്ല. ഞങ്ങൾ നടന്ന അവസാനം ജമ്മു കഴിഞ്ഞിട്ട് ഉദ്ധംപൂരിലെത്തിയപ്പോൾ അവിടെ നിന്നൊരു ഇൻറ്റിമേഷൻ വന്നു, പോപ്പ് ഇത്തവണ ഇന്ത്യയിലേക്ക് വരുന്നില്ല, പക്ഷെ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്, വരികയാണെങ്കിൽ കാണാമെന്ന് പറഞ്ഞു. അത്രയും വലിയ പ്രയാസമാണ് പോപ്പിനൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞാൽ. ഞാൻ അത് ചാൻസ് കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആ 7 ദിവസത്തേക്ക് അവിടെ യാത്ര നിർത്തി വെച്ചിട്ട് ഉദ്ധംപൂരിൽ, ഉദ്ധംപൂർ വളരെ ഡേഞ്ചറുള്ള സ്ഥലമാണ്, അവിടെ നമ്മൾ നടന്നപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരിലാരെങ്കിലും അവിടെ CRPF അതും ഇതുമായിട്ട് എന്ന് വെച്ചാൽ പേടി അവർക്ക് എന്തെങ്കിലും നടക്കുമോ. അവിടെ നിന്ന് പോയി അവിടെ പോയി അദ്ദേഹത്തിനെ കണ്ടു, തിരിച്ചു വന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യനെന്നുള്ള നിലയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ റിലിജൻ്റെയും എസൻസ് നല്ലതായിരിക്കും. ഭാരതത്തിന് അതിനൊരു സ്പെഷ്യൽ റോളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഭാരതം എന്ന് പറയുന്ന ഈ ഇതിനെയാണ് 2000 കൊല്ലം മുമ്പേ ഋഗ്വേദത്തിൽ ഏകം സത് വിപ്ര ബഹുധാവിദന്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില സത്യം ഒന്നാണ്, വിപ്രന്മാർ അതിനെ പല പേരുകൊണ്ടും ഡിസ്ക്രൈബ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭാരതത്തിന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് റോള് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല റിലിജനിൽ. പക്ഷേ റിലിജനെന്ന് പറഞ്ഞാൽ വെറുതെ പുറത്തുള്ള പ്രാക്ടീസസ് അല്ല, മനുഷ്യനെ ശുദ്ധീകരിക്കുക, എല്ലാ മനുഷ്യനും ഒന്നാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുക, ഇതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള സബ്ജക്റ്റ്. എക്കണോമിക് ഈക്വാലിറ്റി കൊണ്ട് മനുഷ്യനെ ഈക്വലാക്കാൻ ശ്രമിച്ച പലയിടത്തും അതങ്ങനെ നടന്നിട്ടില്ല. സ്വാമി വിവേകാനന്ദൻ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതിനെ പറഞ്ഞത് വേദാന്തിക് സോഷ്യലിസം എന്നാണ് പറഞ്ഞത്. ആ വാക്ക് എൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, സർവവ്യാപിയായ ഈശ്വരൻ അല്ലെങ്കിൽ സർവവ്യാപിയായ ബ്രഹ്മൻ, അതിൻ്റെ ഒരു അംശം, ഒരു സ്പാർക്ക് എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഈക്വല. അതാണ് ഈ വേദാന്തിക് സോഷ്യലിസം എന്ന് പറയുന്നത്. അത് കാശോ വെൽത്തോ കൊണ്ടല്ല ജഡ്ജ് ചെയ്യുന്നത്, അത് മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഹാർട്ടിൻ്റെ പ്യൂരിറ്റിയാണ് ജഡ്ജ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെയധികം ഭാരതത്തിൻ്റെ ഫിലോസഫിക്കൽ ഒറിജിൻസിനും വേദങ്ങളും ഉപനിഷത്തും ഒക്കെ ബാബാജിയുടെ കൂടെ കുറേ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് അതിനെ വാല്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വർക്കെല്ലാം റെക്കഗ്നൈസ് ചെയ്ത് എനിക്ക് ഒരു പത്മഭൂഷൺ നൽകിയതിന് ഞാൻ വളരെ ഹമ്പിളായിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തു. ഞാൻ അത് ചെയ്തതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ജോലി നിൽക്കില്ല, അത് ഇനിയും അങ്ങോട്ട് മുമ്പോട്ട് പോകും, ഇതെന്നെ അതിനോട് സഹായിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിത് അക്സെപ്റ്റ് ചെയ്തത്. അത്
എനിക്കിത് ഈ ആളുകളെ ഒന്നിച്ച് കൊണ്ടുവരണം എന്നുള്ള മാനവികതയുടെ ഒരു മിഷൻ്റെ ഒരു ബേസ് എൻ്റെ ഗുരു മഹേശ്വരനാഥ് ബാബാജിയാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. അത് ഇന്ന് പ്രസ് കോൺഫറൻസ് ആണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാനിവിടെ എത്തി. ഇത്രയും ഞാൻ ഇത് കൂടുതലൊന്നും പറയാനില്ല, ചുരുക്കി പറഞ്ഞതാണ്. എന്തെങ്കിലും നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ ചെയ്യാം. താങ്ക് യു. ആരും ഒന്നും ചോദിക്കുന്നില്ലെങ്കിൽ സാറ് ചോദിക്കും. അടുത്ത പദയാത്ര എപ്പോഴാണ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ഈ കന്യാകുമാരി തൊട്ട് ശ്രീനഗർ വരെ, കാശ്മീർ വരെ 2015 ഞങ്ങൾ പോയത്. 15 കഴിഞ്ഞ്, 16 ആയപ്പോഴാണ് അത് കഴിഞ്ഞത്. ഇവിടെ എൻ്റെ കൂടെ മുഴുവൻ നടന്ന ചില കുറച്ച് ആളുകളുണ്ട് പദയാത്രയിൽ. കോട്ടയം വഴിയും ഞങ്ങൾ പോയി. അപ്പോൾ അത് 7500 കിലോമീറ്റർ മൊത്തം ഞങ്ങൾ നടന്നു. ഡെയിലി ആവറേജ് ഒരു 20 കിലോമീറ്റർ, ചില സ്ഥലത്ത് കൂടുതലും ഉണ്ടായിരുന്നു. രാവിലെ 6 മണിക്ക് എണീക്കും, റോഡിലേക്ക് ഇറങ്ങും, നടക്കും, പിന്നെ ഉച്ചയാവുമ്പോൾ നിർത്തും. ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ പരിപാടി. ഒരുപാട് സഹകരിച്ചു പല സ്ഥലത്തുനിന്നും ആളുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. തുടങ്ങിയപ്പോൾ കന്യാകുമാരിയിൽ 85 ആളുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങോട്ട് പോകുന്നതോറും ആൾ കൂടി. ഇൻഡോറിലൊക്കെ ഞാൻ എത്തിയപ്പോൾ 2000-3000 ആളുകളായിരുന്നു ഞങ്ങളുടെ കൂടെ നടന്നിട്ടുള്ളത്. അത് കേരളത്തിലെ ആളുകളല്ല, എല്ലാ ലോക്കലായിട്ടും മധ്യപ്രദേശിൽ നിന്നും, UP, ഗുജറാത്തിൽ നിന്നും. ശ്രീനഗറിലെത്തിയപ്പോഴും അതുപോലെ ജമ്മു വരെ നടന്നു. അത് കഴിഞ്ഞപ്പോൾ ജമ്മുവിൽ നിന്ന് എല്ലാവരും നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളൊരു ചെറിയ ഗ്രൂപ്പ് ശ്രീനഗർ വരെ പോയി. അപ്പം ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഇവിടെ അങ്ങനെ ലോങ് ഡിസ്റ്റൻസ് യാത്ര ഒന്നും നടത്തിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇത് 7500 കിലോമീറ്ററും 1 വർഷവും 3 മാസം ഞങ്ങൾ നടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പോകുമ്പോഴല്ല, എല്ലാ വർഷവും ഞാൻ US UK ഒക്കെ പോകാറുണ്ട്. അപ്പോൾ UK ബേമിംഗ്ഹാമിലും ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്തു. കഴിഞ്ഞ കൊല്ലം ലണ്ടനിലും ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്തു. സ്വിറ്റ്സർലൻഡിൽ 3 ദിവസം യാത്ര ചെയ്തു. പിന്നെ നെതർലൻഡ്സ്, ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അവിടെയാണ്, നെതർലൻഡ്സിലാണ്. അവിടെ ഞങ്ങൾ എല്ലാ സ്കൂൾ സ്റ്റുഡൻസിനും കോളേജ് സ്റ്റുഡൻസിനും എല്ലാം കൂടെ കൊണ്ട് ഒന്നിച്ച് കൊണ്ടുപോയി ഒരു പീസ് വാക്ക് ആൻഡ് യൂണിറ്റി വാക്ക് എന്ന് പറഞ്ഞ്, ഞങ്ങളൊരു 3000 ആളുകളുണ്ടായിരുന്നല്ലോ, അത് നടന്ന് ജസ്റ്റിസ് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ അവസാനിപ്പിച്ചു. അവിടുത്തെ ജഡ്ജസ് എല്ലാം വന്ന് ഞങ്ങളെ റിസീവ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വാക്സാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ ഇനിയും ഒരു ആവശ്യം വരും എന്ന് തോന്നുന്നു എനിക്ക്. ഒരു പദയാത്രയുടെ കന്യാകുമാരി തൊട്ട് ശ്രീനഗർ വരെയാണ് ഞങ്ങൾ പോയത്. അടുത്തത് ശ്രീനഗർ തൊട്ട് കന്യാകുമാരി വരെ വരാനുള്ള ഒരു ശ്രമം നടത്തണം എന്നിങ്ങനെ മനസ്സിലുണ്ട്. അത് നടക്കുമെന്ന് അറിയില്ല. ഇപ്പോൾ ഈ ബഹളം നടക്കുന്ന സമയത്ത് ഞാൻ ശ്രീനഗറിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഹോം മിനിസ്ട്രി എനിക്ക് പെർമിഷൻ തന്നില്ല. കാരണം അവിടെ 144 ആയിരുന്നു, പെർമിഷൻ ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഭയങ്കര സ്നോ ആണ് അവിടെ, ഇപ്പോൾ പോകാൻ പറ്റില്ല എന്ന്. അണ്ട് ഒരു ദിവസം പോവും ഞാൻ വിചാരിക്കുന്നത്. അവിടെ പോയാൽ പിന്നെ അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് കന്യാകുമാരി വരെ നടക്കാം, പ്രയത്നിച്ച് നോക്കാം, നടക്കുമോ എന്നറിയില്ല.
ഞാൻ ഫിറ്റാണ്, എനിക്ക് 70 വയസ്സായി. ഒരു യാത്രയും കൂടെ നടന്നാൽ ഒരു 1.5 വയസ്സ് കുറയും, കൂടില്ല. ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ മനസ്സിലുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ടായി സത്യം പറഞ്ഞാൽ. ഈ യാത്രയിൽ ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്ത് എത്രയാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഒരുപാട് പഠിച്ചു ഈ യാത്ര കൊണ്ട്. ഭാരതം ഒട്ടാകെ മനുഷ്യരുടെ സൈക്ക എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആർക്കും ഒരു മനുഷ്യനും ഞാൻ ഇതുവരെ നോക്കിയിട്ട് റെയർ കേസല്ലാതെ ഈ ഭാരതം നന്നായിട്ട് തന്നെ നടന്ന് ശാന്തമായിട്ട് പോകണമെന്നുള്ളതാണ് എല്ലാവരുടെയും ചിന്ത. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ വരും, പക്ഷെ അത് സോർട്ട് ഔട്ട് ചെയ്താൽ എനിക്ക് തോന്നുന്നത് വളരെ ഒരു ഡെവലപ്മെൻറ്റിനെ പറ്റിയ ഒരു സിറ്റുവേഷൻ ആണ്. ചെറിയ ചെറിയ വില്ലേജസ് തൊട്ട് എന്ന് വെച്ചാൽ ചില വില്ലേജിലൊക്കെ 500 ആളുകളേ ഉള്ളൂ, അങ്ങനെയുള്ള സ്ഥലത്ത് ഞങ്ങൾ പോയി. ഒരു 500 ആളുള്ള ഒരു മഹാരാഷ്ട്രൻ വില്ലേജിൽ ഞങ്ങൾ കയറി. അവിടെ താമസിക്കുന്ന ഒരു മുസ്ലിം ഫാമിലിയാണ്, ബാക്കിയെല്ലാം ഹിന്ദുസാണ്. ആ മുസ്ലിം ഫാമിലിയുടെ കുടുംബത്തിൽ ഒരു സെയിൻറ്റിൻ്റെ ടൂമ്പുണ്ട് അവിടെ, ചെറിയൊരു ദർഗയാണ്. ആരാണെന്ന് ഞാൻ ചോദിച്ചത് ആരാന്ന് നോക്കുന്നു, ഇവരെല്ലാം കൂടെ ചേർന്നാണ് അത് നോക്കുന്നത്. അത് സൈക്കയാണ്. നമ്മുടെ ഭാരതത്തിലെ ഞാനൊരു എക്സാമ്പിൾ പറയും, ഇതുപോലെ പല അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ചെറിയ വില്ലേജിൽ ചെന്നാലും നമ്മളിപ്പോൾ വണ്ടിയിലൊക്കെ ചെന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് ഇപ്പോഴത്തെ സംശയം എന്ന് വെച്ചാൽ ലാൻഡ് അക്വയർ ചെയ്യാൻ വന്നിരിക്കുകയാണെന്ന്. നടന്നു പോകുമ്പോൾ നേരത്തെ അവർക്ക് 2 ദിവസം മുമ്പേ അതിൻ്റെ ന്യൂസ് കിട്ടും, അവരെല്ലാം റെഡി ആയിട്ട് അവിടെ നിൽക്കും. നമ്മളെ വെൽക്കം ചെയ്ത് ഒരിടത്തില്ലെങ്കിലും ഒരു ചെറിയ ഒരു മരത്തിൻ്റെ കീഴിൽ കൊണ്ടുപോയി ഇരുത്തി ചായയൊക്കെ കുടിപ്പിച്ച് അവർക്ക് പറ്റുന്നത് അവർ ചെയ്യും. ചെയ്തിട്ട് എന്താണ് ഈ യാത്രയുടെ ഉദ്ദേശം, എന്തിനാണ് നടക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് നമുക്ക് ഇൻപുട്സ് കിട്ടി. സാധാരണ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചത്. അല്ല, പോകുന്ന സ്ഥലത്തൊക്കെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്, അതൊരു സൈഡ്. സാധാരണ മനുഷ്യന് ഇത് എഫക്റ്റ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെയായിരുന്നു. ഇത് 1-2 കാര്യം പറയാം. ഞങ്ങളിങ്ങനെ നടന്ന് കേരളത്തിൽ കൂടെ പോകാറുണ്ട്. എവിടെയാണെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഒരു സ്ഥലത്ത് നോക്കിയപ്പോൾ നല്ല ചായ വെച്ചിരിക്കുന്നു അവിടെ ചായക്കടയിൽ. അപ്പോൾ ഈ ചെമ്പ് ഇതിൽ വെച്ച ചായ ഉണ്ടല്ലോ, അത് അവിടെ ഒന്നും കിട്ടില്ല നോർത്തിലൊന്നും. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഗവൺമെൻറ് ഓഫ് കേരള ഒരു പോലീസ് ബന്ദോബസ്തിന് ഒരാൾ വിട്ടിരുന്നു. ഇതിന് സ്പെഷ്യൽ ജിയോ ഇറക്കി, ഉമ്മൻചാണ്ടി ആയിരുന്നു അപ്പോൾ ചോദിക്കുന്നത്. ഇറക്കി ഇവിടെ നിന്ന് കന്യാകുമാരി ശ്രീനഗർ വരെ പോകാനുള്ള പെർമിറ്റ് കൊടുത്തു. അയാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കമാൻഡോ. ഞാൻ അയാളത് പറഞ്ഞു, ജേസി അവിടെ ചായ ഒന്ന് കുടിക്കണമല്ലോ. ഒരു 10:30 ഞങ്ങൾ അവിടെ ചെന്ന് ചായ. അപ്പോൾ അയാൾ ഇങ്ങനെ നോക്കി, സാറിൻ്റെ കൂടെ എത്ര ആളുണ്ട്? പറഞ്ഞു, ഒരു 100 ആൾ കാണും അറ്റ്ലീസ്റ്റ്. ചായ എല്ലാവർക്കും ഉണ്ടാക്കാന്ന്. ശരി, ഉണ്ടായി. ഞങ്ങളെല്ലാം ചായ കുടിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞ് ഞാൻ ജേ സി എടുത്ത് ചോദിച്ചു, ഈ പോലീസ് കാണിയെടുത്തിയ എത്ര കാശായെന്നൊന്ന് ചോദിക്കാം. ഞാൻ അവിടെ തന്നെ നിൽക്കുകയാണ്. ഉള്ളിൽ ചെന്ന് എത്ര കാശാണെന്ന് ഇങ്ങനെ ചോദിച്ച് കഴിഞ്ഞതുള്ളൂ. അയാളങ്ങ് കരയാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, ഞാൻ ഇത് വിൽക്കാനല്ല ചായ. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന ഇത്രയേ ഉള്ളൂ ഒരു ചായ, അതിന് കാശ് കൊണ്ട് വാല്യൂ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ അനേകം സാധാരണക്കാരിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് വന്നു. അപ്പം പോലീസ് അയാളെ പിടിച്ച് മാറ്റി. ഞാൻ നിൽക്കുക, വരട്ടെ എൻ്റെ അടുത്ത് വരട്ടെ. എൻ്റെ അടുത്ത് വന്നു, 100 രൂപ പോക്കറ്റ് നിർത്തി എൻ്റെ തന്നു. സാറെ യാത്രയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വൈകുന്നേരം ഞങ്ങൾ അവിടെ കൂടുന്നുണ്ട്, യാത്രയ്ക്ക് കഴിഞ്ഞിട്ട് വരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, 11 ദിവസത്തെ ഇൻകമാണ് സാറേ. ഇനി ഞാൻ ഇനി അങ്ങോട്ട് വരികയാണെങ്കിൽ ഉച്ചത്തെ ഇൻകം എനിക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ആളുകളുടെ ആ അനുഭവം ഉണ്ടല്ലോ, അത് വെച്ച് എനിക്ക് മനസ്സിലാകുന്നത് മനുഷ്യ സ്വഭാവം എല്ലാവരുടെയും ഹൃദയത്തിലുള്ളതാണ്. എല്ലാവരും സ്നേഹിച്ച് ജീവിക്കാൻ നാച്ചുറലായിട്ട് ഉള്ള കപ്പാസിറ്റി ഉണ്ട്. ചിലപ്പോൾ അതിങ്ങനെ അതിൻ്റെ സർഫസൊക്കെ ഒന്ന് മാറിതിലൊന്ന് മാറ്റിയെടുത്താൽ അത് നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ ആയിരിക്കും, അവരും അത് കാണുന്നു. ഇങ്ങനെ ഞങ്ങൾക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പറയാൻ പോയ ഒരുപാടുണ്ട്. പിന്നെ ഡോക്യുമെൻ്ററി ഉണ്ടാക്കുന്നുണ്ടിപ്പോൾ. അത് 40 അവേഴ്സിലെ ഷൂട്ടിങ്ങാണ്. അതിനെ 1.5 മണിക്കൂറാക്കി എഡിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം
അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും എങ്ങനെയാണെന്നുള്ളത്. വരികയാണെങ്കിൽ ഞാനൊരു കോപ്പി അയച്ചു തരാം. നമുക്ക് ഇവിടെ ഒരു ഒരു ആ സ്ക്രീനിങ് നടത്തിയാൽ മതി, രസമാണ് കാണാൻ. ചുരുക്കി പറയുകയാണെങ്കിൽ ഭാഗത്തിൻ്റെ ഒരു മഹിമ ലോകം ഒട്ടാരെ പോയി അതിനെപ്പറ്റി സംസാരിക്കുകയാണ് എൻ്റെ ജോലി. എല്ലാവരും ഒരു കാലം ഉണ്ടായിരുന്നു ഇവിടെ ലോകത്തുള്ള എല്ലാവരും ഇവിടെ ഇങ്ങനെ ജ്ഞാനം ജ്ഞാനപ്രാപ്തിക്ക് വേണ്ടി ഇവിടെ വരുമായിരുന്നു. തക്ഷശീലം, നളന്ദ ഇങ്ങനെയൊക്കെയുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ആവാർഡിലാണ് പോണത്, പോരതെന്നല്ല പറയുന്നത്. പക്ഷെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സ്വപ്നമുണ്ട്, ഒരു കാലത്ത് പിന്നെയും ലോകത്തുള്ള ഒട്ടാറ് ആളുകൾ ജ്ഞാനപ്രാപ്തിക്ക് വേണ്ടി ഇവിടെ വരും എന്നുള്ള ഇങ്ങനെ ഒരു ബോധമുണ്ട് എനിക്ക് മനസ്സിൽ. ഒരു കാലത്ത് അത് നടക്കും. അതിനെ നമ്മൾ വേണ്ടിയത് ഇവിടുത്തെ സ്ഥിതി ശാന്തമാക്കി നിർത്തണം. ഈ വേളങ്ങളൊക്കെ ഉണ്ടാ ആരും വരില്ല. ശാന്തമാക്കി നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അങ്ങനെ വന്ന് ഇന്നും വെസ്റ്റിലൊക്കെ പോവുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ സെൻറ്റർ എന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങൾക്ക് ആശ്രമമുണ്ട് അവിടെ, അമേരിക്കയിലൊരു ആശ്രമമുണ്ട് ടെക്സസിൽ. ഒരുപാട് വെള്ളക്കാർ വരാറുണ്ട്. യോഗ മെഡിറ്റേഷൻ എല്ലാം ഞാൻ പഠിപ്പിക്കുന്നു. അതിൻ്റെയൊക്കെ സോഴ്സ് ഈ രാജ്യമാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ നിർത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഡയലോഗിൻ്റെ ആവശ്യമുണ്ട്. എല്ലാവരും ഒന്നിച്ചിരുന്നത് സോർട്ട് ഔട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇതിൻ്റെ ഒരു പല മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടാണ് ഇത് നടക്കുന്നത്. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ സിറ്റിസൻ്റെയും റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാലേ ഇത് ശരിയാവുള്ളൂ. അല്ലാതെ ഇത് കൺഫ്രണ്ടേഷൻ കൊണ്ട് സോൾവ് ചെയ്യാൻ ഒരു കാര്യവും നടക്കില്ല. എപ്പോഴും നമ്മൾ ഡയലോഗ് സംവാദമാണ് ആവശ്യം എന്നാണ് ഇല്ല. ഞാൻ തയ്യാറാണ്, പക്ഷേ ഞാനത് ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഞാൻ അതിലേക്ക് ഇറങ്ങില്ല. കാരണം നാളെ എന്തെങ്കിലും പറ്റിയാലും എന്നെ കുറ്റം പറയരുത്. അതുകൊണ്ട് പെർമിഷൻ ഉണ്ടെങ്കിൽ ആണെങ്കിൽ ഞാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി, ഞാൻ തയ്യാറാണ്. ഏത് സമയത്ത് ഞാൻ അവരെ മുമ്പ് പോയി, എനിക്ക് പ്രോസിക്യൂരിറ്റിയും പ്രൊട്ടക്ഷനും ഒന്നും വേണ്ട, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അറിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ അറിയിച്ചതേ ഉള്ളൂ. ഞാൻ അതിനുള്ള റെസ്പോൺസിൻ്റെ സമയമായിട്ടില്ല. അവർക്ക് പല കമ്മിറ്റീസ് ഇല്ല, എല്ലാവരും ഡിസ്കസ് ചെയ്ത് തന്നെ പറയുക. ശരി, എന്നാല് വളരെ സന്തോഷം, നന്ദി. കോട്ടയം പ്രസ് ക്ലബിൽ എന്നെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയതും എല്ലാവർക്കും നന്ദി. നമസ്കാരം. വിശ്വമാനവികതയിലെ പ്രചാരകനായ ശ്രീ എമ്മിന് കോട്ടയം പ്രസ് ക്ലബിനുള്ള ഹൃദയം നിറഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. കോട്ടയത്തെ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചോളം ഇത് ഹൃദയം കൊണ്ട് പ്രണാമമർപ്പിക്കുന്ന ദിവസമാണ്. അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ കൃതജ്ഞത നിറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഒരു എളിയ പുസ്തകം സമ്മാനമായി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കും. ജയകുമാർ സാറിനും പ്രസ് ക്ലബിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഇവിടെ അക്ഷര നഗരിയുടെ സ്നേഹാതരം പരിപാടിയാണ്, അതിലേക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കും. പത്മഭൂഷൺ അവാർഡ് നൽകി രാജ്യം ആദരിച്ച ശ്രീ എമ്മിന് ഈ അക്ഷര നഗരിയുടെ ആദരവ് നൽകുവാൻ വേണ്ടി ഇവിടുത്തെ ഈ പൗരപ്രമുഖന്മാരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യമായി നമ്മളുടെ കോട്ടയത്തിൻ്റെ പ്രിയങ്കരനായ MLA ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സർ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ സർ, കോട്ടയത്തിൻ്റെ ഏറ്റവും അഭിവന്ദ്യനായ ഏറ്റവും സീനിയറായ എല്ലാവരും ബഹുമാനിക്കുന്ന പല പ്രാവശ്യം LDF കൺവീനറും അതുപോലെ തന്നെ CPM സംസ്ഥാന കമ്മിറ്റി അംഗവും സെൻട്രൽ കമ്മിറ്റി അംഗവുമായ ബഹുമാനപ്പെട്ട വൈക്കം വിശ്വചേട്ടൻ,
നമ്മുടെ കോട്ടയത്തിൻ്റെ മുൻ എം എൽ എയും ജില്ലാ കെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുമായ ശ്രീ വാസുദേവൻ സാർ, നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ കെ പി സി സി ജനറൽ സെക്രട്ടറി ശ്രീ ടോമി കല്ലാനി അവകൾ, ബി ജെ പിയുടെ ഭാരവാഹിയായ ജി രാമൻ നായർ സർ, എൻ എസ് എസിനെ താലൂക്ക് യൂണിയനെ പ്രതിനിധീകരിക്കുന്ന ബാലകൃഷ്ണൻ ചേട്ടന് വരാം പറ്റും ബാലകൃഷ്ണൻ, കെ പി എം എസിൻ്റെ ജില്ലാ സെക്രട്ടറി ശ്രീ റെജി അവക, അതുപോലെ തന്നെ ഈ പ്രസ് ക്ലബിനെ പ്രതിനിധീകരിച്ച് ഇതിൻ്റെ പ്രസ് ക്ലബ് പ്രസിഡൻ്റ് ശ്രീ ജോസഫ് സെബാസ്റ്റ്യൻ സർ, നമ്മളെ ഈ യോഗം ആരംഭിക്കട്ടെ. ആദ്യമായി ഒരു ഈശ്വര പ്രാർത്ഥന, എല്ലാവരും സൈലൻറ്റ് പ്രെയർ ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കും. ഇത്രയും ബഹുമാനപ്പെട്ട രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച കേരളത്തിൻ്റെ പുത്രനായ ശ്രീ എം, നമ്മളുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സർ, നമ്മളുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് പ്രിയങ്കരനായ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കലവക, ഇത്രയും പ്രിയപ്പെട്ട വൈക്കമിഷൻ ചേട്ടൻ ശ്രീ ടോമി കല്ലാനി അവകൾ, രാമൻ നായർ സർ, ശ്രീ രജി ബാലകൃഷ്ണൻ സർ, ഈ സദസ്സിലുള്ള എം എസ് പി സാറ് മണി സാറൊക്കെ ഉൾപ്പെടെ, ഉണ്ണികൃഷ്ണൻ സാറൊക്കെ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഈ കോട്ടയം നഗരത്തിലെ പ്രമുഖരായ വ്യക്തികൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ സമയം അതിക്രമിച്ചതുകൊണ്ട് വലിയ ഒരു മുഖവരയില്ലാതെ നേരെ നമ്മളുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. സാറിനെക്കുറിച്ച്, ശ്രീ എമ്മിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഇനിയും ഒരു രണ്ടാമത് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. തിരുവനന്തപുരത്ത് വഞ്ചിയൂർ ജനിച്ച് 19-ാമത്തെ വയസ്സിൽ ശ്രീ മഹേശ്വർനാഥ് ബാബാജിയുടെ ശിഷ്യനായി ഹിമാലയത്തിൽ കുറേ കാലം കഴിഞ്ഞ്, പിന്നീട് ജിദ്ദു കൃഷ്ണമൂർത്തി ഫൗണ്ടേഷൻ്റെ ട്രസ്റ്റിയായി ഋഷിവാലി പബ്ലിക് സ്കൂളിലും ഒക്കെയായി വർക്ക് ചെയ്ത്, ഒരു പത്രപ്രവർത്തകനായും ഒക്കെ വർക്ക് ചെയ്ത സാർ, സത്സംഗങ്ങൾ വഴി അല്ലെങ്കിൽ ഇൻ്ററാക്ഷൻ വഴി 1-to-1 ഓരോ വ്യക്തിയുടെയും ഉന്നമനത്തിന് വേണ്ടി സാറ് സമയം സ്പെൻഡ് ചെയ്ത് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുകയാണ്. സാറിനെ നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്നത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നീണ്ട ആ പദയാത്രയിലാണ്. 2015 ജനുവരി 12-ാം തീയതി തുടങ്ങി 2016 ഏപ്രിൽ 29-ാം തീയതി അവസാനിച്ച ആ പദയാത്ര, അന്ന് തീർന്നപ്പോൾ സാറത് പറയുകയുണ്ടായി, ഈ പദയാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ഇതിനെയും തുടർന്നു കൊണ്ടേയിരിക്കും. മാനവികതയ്ക്ക് വേണ്ടിയും മനുഷ്യൻ്റെ ഒരുമയ്ക്ക് വേണ്ടിയും വർക്ക് ചെയ്യുന്ന മറ്റെല്ലാ ഡിവിസീവ് അല്ലെങ്കിൽ നമ്മളെ പലതായി മാറ്റി നിർത്തുന്ന പല പല ഘടകങ്ങളുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മളുടെ കുടുംബത്തെക്കുറിച്ച് ആലോചിക്കും, അല്ലെ ഞാൻ ഇന്ന ഫാമിലിയിലാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന ജില്ലക്കാരനാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇന്ന രാജ്യത്തിൽ നിന്നുള്ളതാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന പാർട്ടിയിലാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന മതത്തിലാണെന്ന് വിചാരിക്കും. നമുക്ക് സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കാലാകാലമായതുകൊണ്ടോ നമ്മൾ പല ഘടകങ്ങളായി മാറിയെങ്കിലും
മനുഷ്യൻ മനുഷ്യനാണ്. നമുക്കുണ്ടായിരിക്കുന്ന ആചാര്യന്മാരെല്ലാവരും, നമുക്കുണ്ടായിരിക്കുന്ന മതങ്ങളും, നമുക്കുണ്ടായിരിക്കുന്ന രാഷ്ട്രീയവുമെല്ലാം മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ്റെ ആദ്യത്തെ അക്ഷരമായ എമ്മോടുകൂടി മനുഷ്യനെ മനുഷ്യനായി കാണുവാനും പരസ്പരം സ്നേഹിക്കുവാനും വേണ്ടി സാറ് ചെയ്യുന്ന പ്രവൃത്തികളുടെ ഒരു അംഗീകാരമാണ് ഇന്ന് രാജ്യം അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഈ ഒരു ആശയവുമായി വന്ന സാറിനെ ആദ്യമായി നമ്മളുടെ കോട്ടയം പൗരാവലിയുടെ പേരിൽ നമ്മളുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒട്ടനവധി പൗരപ്രമുഖർ ഇന്നിവിടെ ഉണ്ട്, ജനനേതാക്കളുണ്ട്. അത് ഓരോരുത്തരുടെയും പേര് ജസ്റ്റ് എടുത്തു പറഞ്ഞ ഇവരെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വളരെ അധിക പ്രസംഗമായി പോകും. വെച്ചാൽ കോട്ടയത്തിൻ്റെ എല്ലാമായ ഈ ജനപ്രതിനിധികളെ, അതുപോലെ സമുദായ സംഘടനകളിലെ പ്രതിനിധികളെ ഞാൻ ജസ്റ്റ് പേര് മാത്രം പറഞ്ഞ് അവരെ ഇങ്ങോട്ട് വെൽക്കം ചെയ്യുന്നു. നമ്മളുടെ ബഹുമാനപ്പെട്ട MLA ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സെബാസ്റ്റ്യൻ കുളത്തെങ്കൽ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ശ്രീ വൈക്കം വിശ്വൻചേട്ടൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ VN വാസവൻ അവകൾ, മുൻ കോട്ടയത്തിൻ്റെ മുൻ MLA, സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ടോമി കല്ലാനി, KPCC ജനറൽ സെക്രട്ടറി, സ്വാഗതം ചെയ്യുന്നു. BJP യുടെ ഭാരവാഹികയായ രാമൻ നായർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമ്മുടെ NSSന്റെ താലൂക്ക് യൂണിയൻ പ്രസിഡൻ്റായ ബാലകൃഷ്ണൻ സാറിനെ സ്വാഗതം ചെയ്യുന്നു. KPCC ജില്ലാ സെക്രട്ടറി, ജില്ലാ ഭാരവാഹിയായ റജി, പ്ലീസ് അവർക്കെ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പ്രസ് ക്ലബ് പ്രസിഡന്റ് ജോസഫ് സെബാസ്റ്റ്യൻ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ വേദിയിൽ ഉണ്ണികൃഷ്ണൻ സാറുണ്ട്, MSP സാറുണ്ട്, മണി സാറുണ്ട്, ശ്രീ ഹരിയുണ്ട് BJP യുടെ, അതുപോലെ പല പൗരപ്രമുഖരുമുണ്ട്. കണ്ണൂരിൽ നിന്നുള്ള CV ചേട്ടനുണ്ട്, രവിചേട്ടനുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അടുത്ത ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായി, ഇപ്പോൾ വളരെ സമയമേ ദീർഘിച്ചത് കൊണ്ട് ആദ്യമായി എല്ലാവരും സാറിനെ ഹാരാർപ്പണം ചെയ്തോ, അങ്ങനെ ഒരു ആദ്യം സ്വീകരിക്കുന്നു. അതിനുശേഷം ജനപ്രതിനിധികളോ സമുദായ പ്രതിനിധികളോ ആരെങ്കിലും സംസാരിക്കാം. അതിനുശേഷം സാറിൻ്റെ മറുപടി പ്രസംഗം, അങ്ങനെ ഒരു രീതിയിൽ ചിട്ടപ്പെടുത്തി നമുക്ക് ഈ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യമായി നമ്മളുടെ CPM ജില്ലാ സെക്രട്ടറിയും മുൻ കേരളത്തിൻ്റെ മുൻ കോട്ടയത്തിൻ്റെ മുൻ MLAയുമായ ശ്രീ വാസവൻ സാർ ഒരു പൊന്നാടി അണിയിച്ചിട്ട് സാറിനെ ആദരിക്കുന്നു. അടുത്തത് നമ്മളുടെ ബഹുമാനപ്പെട്ട MLA ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ അനുമോദിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, KPCC ജനറൽ സെക്രട്ടറി ശ്രീ ടോമി കല്ലാനി അവകൾ, അഡ്വക്കേറ്റ് ജി രാമൻ നായർ സർ, അടുത്തത് NSSന്റെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശ്രീ ബാലകൃഷ്ണൻ സർ, KPMS ജില്ലാ സെക്രട്ടറി ശ്രീ റജി എവക്കൽ, RSSന്റെ കോട്ടയം സംഘചാലക് ശ്രീ MS പത്മനാഭൻ, ശ്രീ വൈക്കം വിശ്വൻചേട്ടൻ സാറിനെ അനുമോദിക്കുന്നു.
ചിന്മയ മിഷൻ ട്രസ്റ്റി ശ്രീ മണി സർ, ബാലഗോകുലം സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീ ഡോക്ടർ എൻ ഉണ്ണികൃഷ്ണൻ സർ, ഇനിയും നമ്മളുടെ സാറിനെ അനുമോദിച്ച് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണ സാറിനെ ക്ഷണിച്ചോളൂ. അഭിനന്ദനായ പത്മഭൂഷൺ ശ്രീ എം നമ്മളുടെ ഈ വേദിയിലുള്ള ജയകുമാർ ഡോക്ടർ, ശ്രീ വി എൻ വാസവൻ, ശ്രീ വൈക്കം മിഷിഞ്ചേട്ടൻ, ശ്രീ സെബാസ്റ്റ്യൻ കുളത്തെങ്കൽ, ബഹുമാനപ്പെട്ട ശ്രീ ടോമി കല്ലാനി, പ്രസ് ക്ലബിൻ്റെ പ്രസിഡൻറ്റ് ശ്രീ ജോസഫ്, തൊട്ടടുത്ത് ശ്രീ ബാലകൃഷ്ണൻ നായരിചേട്ടൻ, സ്നേഹനിധിയായ ശ്രീ റജി, മറ്റ് സഹോദരങ്ങളെ, സ്നേഹത്തിലെ സുഹൃത്തുക്കൾ, ഈ ഫംഗ്ഷൻ തന്നെ വളരെ ഹ്രസ്വമാണ്, വളരെ വളരെ ലളിതം, അതോടൊപ്പം സമയ ചുരുക്കമുള്ള കാര്യം. ഞാനതുകൊണ്ട് ദീർഘമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യനിൽ രണ്ട് എനർജി പ്രവർത്തിക്കും. നിശ്ചയമായിട്ടൊന്ന് പോസിറ്റീവ് എനർജിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ചെറിയ പ്രായം മുതൽ വലിയ പ്രായം വരെ മുന്നോട്ട് പോകണമെന്നുള്ള, ആരെയും ഉപദ്രവിക്കാതെ പോകണമെന്നുള്ള ഒരു ചിന്ത ഉണ്ടാകാനുള്ള കാരണം ആ പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ എത്ര വേണ്ട എന്ന് തീരുമാനിച്ചാലും ശരി, അതിൻ്റെ സമാന്തരം എന്ന് ഞാൻ പറയുന്നില്ല, വലിയ കുറവില്ലാതെ ഒരു നെഗറ്റീവ് എനർജിയും മനുഷ്യനിലുണ്ടാവും. നമ്മൾ അതിൽ ഏതിനെ താലോലിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ ചിലപ്പോൾ അറിയാതെയാണെങ്കിൽ നെഗറ്റീവ് എനർജിയുടെ ഒരു രക്തസാക്ഷികളായി മാറാറുണ്ട്. അങ്ങേക്കുള്ളൊരു ഗുണം അങ്ങ് പോസിറ്റീവ് എനർജിയുടെ ഇൻകാർണേഷനാണ് എന്നുള്ളതാണ്. ആ ഒരു സ്റ്റേജിലേക്ക് വളരണമെങ്കിൽ യഥാർത്ഥത്തിൽ സാധാരണഗതിയിലൊരു വളർച്ച മാത്രം പോരാ. ഒരു പൊതുപ്രവർത്തകന് പൊളിറ്റീഷ്യനാകാം, പൊളിറ്റീഷ്യന് ഒരു സ്റ്റേറ്റ്സ്മാനാകാം, സ്റ്റേറ്റ്സ്മാനിന് വീണ്ടും അതിനപ്പുറത്തേക്ക് പോകാം. സ്റ്റേറ്റ് വിൽ വിതർവേ എന്ന് പറയുന്നത് പോലെ തന്നെ അതിർവരമ്പുകളില്ലാത്ത നമ്മളുടെ അപ് ടു സ്കൈലൈൻ അത് നമുക്ക് പോകാൻ കഴിയും. പക്ഷേ ഞങ്ങൾ അതിനകത്തൊക്കെ വളരെ വളരെ താഴെ നിൽക്കുന്ന ആളുകളാണ്. എത്ര ചിന്തിച്ചാലും ശരി, എത്ര സമ്മർദ്ദത്തിനപ്പുറത്ത് പോകണമെന്ന് ആഗ്രഹിച്ചാലും ശരി, ഏത് ഓർബിറ്റിന് പുറത്തേക്ക് പോകണമെന്ന് കരുതിയാലും ശരി, ചിലപ്പോൾ അങ്ങനെ പോകും. അതുകൊണ്ടാണ് അങ്ങ് ലോകമെമ്പാടുമുള്ള ജനത ഇത്രയധികം മധുരമനോഹരമായിട്ട് ആദരിക്കുന്നത് എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ഞാൻ ഈ യോഗത്തിൻ്റെ, അങ്ങയുടെ പ്രസംഗത്തിൻ്റെ ലാസ്റ്റ് നിമിഷത്തിലാണ് വന്നത്. എനിക്കൊരു ചെറിയ നഷ്ടബോധത്തോടു കൂടിയാണ് ഞാനിവിടെ കയറിയിരുന്നത് തന്നെ. കാരണം ഞാൻ ഈ പ്രശ്നം ഇവിടെ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷമാണ് യോഗം, അപ്പോഴാണ് ഞങ്ങളെ പ്രതീക്ഷിക്കുന്നത് എന്ന് നേരത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി എന്നിൽ പ്രവർത്തിച്ചെന്ന് വിചാരിച്ചുള്ളൂ. അങ്ങനെ നേരത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ എനിക്ക് ആ എല്ലാ സംസാരം സംവാദങ്ങൾ കേൾക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അങ്ങ് പോയ രാജ്യങ്ങളുടെ സ്ഥിതി ആലോചിച്ച് നോക്കൂ. അങ്ങ് പോയ ആ ചില രാജ്യങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ ആ രാജ്യങ്ങളിൽ ചിലത് ചെല്ലാനും കാണാനും കഴിഞ്ഞിട്ടുള്ള ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. നമുക്കെന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കാൻ? നമ്മളെല്ലാം വൺ വേ ട്രാഫിക്കാണ്. നമ്മളെന്താ, നമ്മൾ കാണുന്ന, നമ്മൾ അങ്ങോട്ട് പറയുന്ന, നമ്മൾ ഡിക്റ്റേറ്റ് ചെയ്യുന്ന, നമ്മൾ നിർദ്ദേശം കൊടുക്കുന്ന, അങ്ങനെ ഒരു വൺ വേ ട്രാഫിക്കിലാണ് പോകുന്നത്. പക്ഷേ അതർ മീൻസ് പോയിൻ്റ് എന്നുള്ളതിനെക്കുറിച്ച് ആരും പലപ്പോഴും കെയർ ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് കരഞ്ഞാൽ, കരയുന്നത് കണ്ണീരൊരായുധമായി വിനിയോഗിക്കുന്നോ എന്ന് സംശയിക്കുന്ന ആളുകൾ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഒരു വ്യക്തി
ഒരു പരപുരുഷൻ്റെ അല്ലെ ഒരു മറ്റൊരു വ്യക്തിയുടെ മുമ്പിൽ കരയണമെന്ന് വരികിൽ അവരുടെ വേദനയുടെ സാന്ദ്രത എത്രയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. ആ സാന്ദ്രതയെ അളക്കുന്ന കാര്യത്തിൽ അങ്ങ് നമ്മുടെ കേരള സമൂഹത്തിനും ഇന്ത്യൻ സമൂഹത്തിനും 100% മാതൃകയാണ് എന്ന് ഞാൻ കണക്കാക്കുകയാണ്. അങ്ങിട്ട ഈ വഴി വേറിട്ടൊരു വ്യക്തിത്വവും വേറിട്ടൊരു നിലപാടുമായി അങ്ങയ്ക്ക് പോകാൻ കഴിയുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങയെ ഈ മുഴുവൻ ആളുകളും പൂർണ്ണമായി ആദരിക്കുന്നത്. ഞാനൊരു കാര്യം കൂടി പറയുന്നു, അങ്ങ് കേരളത്തിൻ്റെ പുത്രനായി ജനിച്ചു, അങ്ങ് ഇന്ത്യയോട് അഭിമാനമായി വളർന്നു, അങ്ങ് അതിരുകൾക്കപ്പുറത്തുള്ള ഒരു വിപുലമായ ഒരു സഞ്ചയത്തിൻ്റെ ആരാധനാമൂർത്തിയായിട്ട് മാറും. അതെനിക്കറിയാം, അതുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കോട്ടയം പ്രസ് ക്ലബ്ബ് വലിയ ചരിത്രമുള്ള സ്ഥലമാണ്. ഇവിടെ എത്രയോ ആളുകളാണ്, ദലൈലാമ തൊട്ട് എനിക്കിത് പഴയ ഇതിൻ്റെ പ്രസ് ക്ലബ്ബിൻ്റെ നേതാക്കന്മാർ നോക്കുമെങ്കിൽ ഈ പ്രസ് ക്ലബ്ബിൽ പത്രസമ്മേളനം നടത്തിയതിനകത്ത് ദലൈലാമ പോലുമുണ്ട്. അങ്ങനെ ചരിത്ര പുരുഷന്മാർ കയറി ഇറങ്ങിയ ഈ സ്ഥലത്ത് യഥാർത്ഥത്തിൽ അങ്ങ് വന്നു എന്നുള്ളതിൽ ഞങ്ങൾ കൂടുതൽ ആദരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമ്മളൊരു ഒരു കോട്ടയത്തിൻ്റേതായ ഒരു ഒരു ചെറിയ ഉപഹാരം കണ്ടെത്തി കരുതിയിരുന്നു. അത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റും ചേർന്ന് സാറിന് സമ്മാനിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. അടുത്തതായി ബഹുമാനപ്പെട്ട വൈക്കം വിശ്വൻചേട്ടൻ, നമുക്കെല്ലാം സുപരിചിതനായ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ഈ കോട്ടയത്തിൻ്റെ ശക്തനായ വാഗ്മിയുമെല്ലാമായ എല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന വൈക്കം വിശ്വൻചേട്ടനെ രണ്ട് വാക്കുകൾ പറയാൻ സംസാരിക്കാൻ ക്ഷണിക്കും. ബഹുമാന്യ ശ്രീ എം, പ്രിയപ്പെട്ട ഡോക്ടറെ, ഈ വേദിയിലെ പ്രമുഖരെ, ഞാൻ ഈ പേരുകളെടുത്ത് പറഞ്ഞ സമയം കളയുന്നില്ല. ഇവിടെ ഒരു പ്രത്യേക സന്ദർഭമാണ് വന്നിട്ടുള്ളത്. ആ പ്രത്യേക സന്ദർഭത്തിന് കേരളത്തിൽ ജനിച്ച് ഇന്ത്യയിൽ ആസേത് ഹിമാചലം യാത്ര ചെയ്ത് ആ യാത്രയ്ക്ക് മനുഷ്യനെ കണ്ടെത്താനും മനുഷ്യ മനസ്സ് എന്താണെന്ന് തിരിച്ചറിയാനും അതിൽ കൂടി മനുഷ്യരെ ഏതൊക്കെ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാമെന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമെല്ലാം കഴിഞ്ഞ ശ്രീ എം നമുക്കെല്ലാം അഭിമാനം തരുന്നതാണ്. അദ്ദേഹത്തിനെ ആദ്യമായി അറിയുന്നത് നേരിട്ട് കണ്ടുപരിചയപ്പെട്ടിട്ടല്ല. പ്രത്യേകിച്ചും ഞാൻ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിൻ്റെ സെക്രട്ടറി, ഇന്നത്തെ മുഖ്യമന്ത്രി ആണ് ആദ്യമായി അദ്ദേഹത്തെ എന്നെ പോലുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്ര വിപുലമായ രീതിയിലുള്ള ഒരു സാഹചര്യവും യോഗയുടെ പ്രസക്തിയും അതൊക്കെ വിശദീകരിച്ചുകൊണ്ട് യോഗ സംഘടിപ്പിക്കുമ്പോൾ അതിൽ ശ്രീ എമ്മിൻ്റെ സാന്നിധ്യം അതിൻ്റെ ഒരു വലിയ വിജയമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇത് അവതരിപ്പിക്കുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പൂർണ്ണമായി അറിവില്ലാത്ത ഞങ്ങളെപ്പോലുള്ള ഒരു അന്തം വിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോഴും പിണറായി സൂചിപ്പിക്കുകയുണ്ട്, ഇത് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അല്ലെ ഭാരത സംസ്കാരത്തിൻ്റെയും അതിൻ്റെ രൂപത്തിൻ്റെയും ഒക്കെ പ്രത്യേകതകൾ ഉയർത്തിക്കൊണ്ടു വരാൻ കഴിഞ്ഞിരുന്നു. ഞാൻ ആ വിഷയങ്ങളിലോട്ടൊന്നും കിടക്കുന്നില്ല, അതൊക്കെ ചിലതെല്ലാം ചർച്ചയ്ക്ക് വിധേയമായി നിൽക്കുന്ന കാലങ്ങളാണ്.
ഭാരത സംസ്കാരവും ആ സംസ്കാരത്തിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടേണ്ടത്, ഇല്ലെങ്കിൽ എൻ്റെ ആശയം എങ്ങനെയാണ് ഈ സംസ്കാരത്തിൻ്റെ ആശയമായി മാറ്റാൻ കഴിയുന്നത് എന്ന് ഞാൻ ശ്രമിക്കുന്ന ഒരു കാലം. അങ്ങനെ പലതിനും മാറ്റം വരുന്നു. അവിടെയാണ് മനുഷ്യനെ കണ്ടെത്താനുള്ള ഭാരതത്തിൻ്റെ കരുത്തോടുകൂടിയുള്ള നീക്കം ഇവിടെ വന്നത്. അതൊരു പ്രത്യേകതയാണ്. മനുഷ്യൻ എത്ര സുന്ദര ശബ്ദമെന്ന് ചോദിച്ചാൽ ഗോർഖിയെ അതിജീവിക്കുന്ന രീതിയിൽ മനുഷ്യൻ ഒരുമിച്ച് നിൽക്കുകയും മനുഷ്യൻ്റെ ഹൃദയത്തിന് ഏതൊക്കെ രീതിയിലാണ് ഉയർന്നു വരേണ്ടതെന്നും ആ ഹൃദയ താളത്തിന് ഏതൊക്കെ രീതിയിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്നുമൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അത് പ്രായോഗികമാക്കാനും നടക്കുന്ന ഈ ശ്രമം, അത് നമുക്ക് ഒരിക്കലും മറ്റൊരു രീതിയിൽ താരതമ്യപ്പെടുത്താനാവില്ല. അതിന് തയ്യാറായി ഒരു നിയോഗം പോലെ മുന്നോട്ട് വരികയും നിൽക്കുകയും ചെയ്ത നിയോഗമെന്ന് ഞാൻ സൂചിപ്പിച്ചപ്പോൾ തിരുവനന്തപുരം വഞ്ചിയൂർ ജനിക്കാൻ ഇടവന്ന അദ്ദേഹം തിരുവനന്തപുരം രാജകീയ കലാലയത്തിൽ നിന്ന് ബിരുദം നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ അദ്ദേഹമൊക്കെ പഠിച്ച ആ സ്ഥാപനത്തിൽ പോയിരുന്നവരാണ് ഞങ്ങളും ഒക്കെ അഭിമാനത്തോടുകൂടി പറയാം. അപ്പോൾ അത് ആ രീതിയിൽ ഉള്ള ആ രാജകീയ കലാലയത്തിൽ നിന്ന് മാറി തൻ്റെ 19-ാം വയസ്സിൽ ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പലതിൻ്റെയും തിരിച്ചറിവില്ലാത്തെന്ന് തോന്നാവുന്ന ആ കാലത്ത് തന്നെ പോവുകയും അത് ഹിമാലയ സാനുക്കളിൽ അല്ലെങ്കിൽ ഹിമാലയത്തിൽ തന്നെ ചെല്ലുകയും ഒക്കെ ചെയ്യുന്നു. അതൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഈ കോട്ടയത്ത് കാരണം ഒരാൾ അവിടെ പഠിച്ച് ഇവിടെ വന്നിട്ട് പിന്നീട് അദ്ദേഹം ഹിമാലയത്തിലോട്ടാണ് പോയത്, ഒരു രാമേന്ദ്രൻ. രാമേന്ദ്രൻ്റെ പൂർവാശ്രമമേ എനിക്കറിയാവുള്ളൂ, അവിടെ പോയിട്ടുള്ള മറ്റു കാര്യങ്ങൾ അറിയില്ല. അത് രാഷ്ട്രമീമാംസയ്ക്ക് അവിടെ പഠിച്ചിരുന്നതാണ്, തിരുവനന്തപുരത്ത് അവിടുന്ന് പോയതാണ്. അപ്പോൾ ആ ഹിമാലയത്തിൽ പോകാനും ഹിമാലയമൊക്കെ നമ്മുടെ സ്വപ്നമാണ് പലപ്പോഴും ഇവിടെ നിൽക്കുമ്പോൾ. അത് ഹിമാലയം പോലെ ഉയർന്ന സ്വപ്നങ്ങൾ വരാം, മറ്റു രീതിയിലുള്ള ചിന്തകൾ വരാം. ആ ഹിമാലയം തന്നെ നമ്മെ തിരിച്ചറിയാനും സമൂഹത്തെയും സമൂഹത്തിലെ വ്യക്തിയെയും തിരിച്ചറിയാനും ഒക്കെ എടുക്കുന്ന ആ കാഴ്ചപ്പാട്, അതിന് നേതൃത്വം കൊടുക്കാനും അതിന് ദിശാബോധം ഉണ്ടാക്കി കൊടുക്കാനും അതിനെല്ലാം ഉപരിയായി മനുഷ്യൻ വ്യക്തി എന്ന രീതിയിൽ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഈ യോഗാഭ്യാസം, അത് കേരളത്തിൽ അതൊരു വലിയ വിപുലമായ രീതിയിൽ വളരെ ചുരുക്കം പേരൊഴിച്ച് ഇപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അതിന് ഇദ്ദേഹത്തോട് തന്നെയാണ് നന്ദി രേഖപ്പെടുത്തേണ്ടത്. കാരണം വേറെ അങ്ങനെ ഒരു പ്രചോദനം കേന്ദ്രം ശ്രീ എമ്മിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. എമ്മിൻ്റെ പ്രസക്തിയൊക്കെ ഇവിടെ സൂചിപ്പിച്ചാണ് ഞാൻ, കൂടുതലായൊന്നും തന്നെ പറയുന്നില്ല. ഇങ്ങനെ ഒരു സമൂഹത്തിൻ്റെ ഒരു വലിയ സംഭാവന ഇക്ക് നിമിത്തമായിത്തീരുന്നത് കേരളമാണെങ്കിലും അദ്ദേഹം വളർന്നത് ആന്ധ്രയിൽ കൂടുതൽ നാൾ ചെലവഴിച്ചു. ആന്ധ്രക്കാർ ചോദിച്ചു ഈ കേരളത്തിൽ എന്ന് പറയുന്ന പത്മഭൂഷൻ്റെ കാര്യത്തിൽ ഇതെന്തിനാ അങ്ങനെ പറയാനിട വന്ന്, ഇവിടെ ജീവിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ആ രീതി വേണമെങ്കിൽ ആലോചിക്കുക. അപ്പോൾ കേരളത്തിലാണേലും നമ്മുടെ മലയാള ഭാഷ വരുമ്പോൾ സംസ്കൃതവുമായി ബന്ധപ്പെട്ടിട്ട് വളർന്നു വരുന്ന ഒരു ദ്രാവിഡ ഭാഷ ഉയർന്നു വരുമ്പോഴും അത് മറ്റൊരു രീതിയിൽ സംസ്കൃതത്തിന് കൂടുതൽ വൈവിധ്യം ഉൾക്കൊള്ളുന്ന രീതിയിൽ വളർന്നു വന്ന തെലുങ്കും ഒക്കെ ഉള്ള ഒരു ഇത് കാണാൻ നമുക്ക് കഴിയും. അപ്പോൾ അത്തരം കാര്യങ്ങളിലല്ലേ അവിടെ നിന്ന് പോയി ആ പ്രദേശങ്ങളിൽ നിന്ന് അവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ മുന്നോട്ട് വരാൻ അദ്ദേഹത്തിൻ്റെ വളർന്നു ആ ഹൃദയം. 19-വയസ്സുകാരൻ്റെ ഹൃദയം അത് ഉയർന്ന് വിശാലമായി വിശ്വോത്തരമായി വളർന്ന് വിശ്വത്തിന് തന്നെ പുതിയ ഒരു പ്രചോദനവും പ്രകാശവും പകർന്നു തരാൻ കഴിയുന്ന രീതിയിലോട്ട് ഉയർന്നു. അവിടെ അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിക്കുകയാണ്. അതിനപ്പുറം എന്തൊക്കെ രീതിയിൽ ആദരിക്കണമോ ആ ആദരവെല്ലാം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സെബാസ്റ്റ്യൻ കുളത്ത്.
സർവാദരണീയനായ ശ്രീ എം അവർകൾ, ഈ ചടങ്ങിൻ്റെ മുഖ്യ സംഘാടകനായ ഈ നാടിൻ്റെ ഹൃദയസ്പന്ദനങ്ങളുടെ കാവലാളായ ഡോക്ടർ ജയകുമാർ അവറുകൾ, വേദിയെ അലങ്കരിക്കുന്ന സമാദരണീയരായ നേതാക്കന്മാർ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറവറുകൾ, വൈക്കം വിശ്വൻചേട്ടനവറുകൾ, എൻ വാസവൻ ചേട്ടനവറുകൾ, പ്രിയങ്കരനായ ശ്രീ ടോമി കല്ലാനി, ബഹുമാന്യനായ ശ്രീ പ്രസ് ക്ലബ് പ്രസിഡൻ്റ് ശ്രീ ജോസഫ് സുഭാഷനവറുകൾ, ശ്രീ റജി, ബഹുമാന്യനായ ബാലകൃഷ്ണുള്ള ചേട്ടൻ, ഏറ്റവും പ്രിയങ്കരരായ സന്നിഹിതരായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നമ്മുടെ രാജ്യമാകെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വം, രാഷ്ട്രത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതികളിലൊന്നായ പത്മഭൂഷൺ നേടിയ മഹത് വ്യക്തിത്വം, വിശ്വമാനവികതയുടെ വലിയ പ്രവാചകൻ ശ്രീ എമ്മിൻ്റെ പാദസ്പർശത്താൽ കോട്ടയം ഇന്ന് ധന്യമായിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം നടത്തുന്ന യാത്രകളിലൂടെ ഉയർത്തുന്ന സന്ദേശം, വിശ്വമാനവികതയുടെ സന്ദേശം, കരുണയുടെയും പ്രകൃതി സ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ഒക്കെ സന്ദേശം, അതിന്ന് കൂടുതൽ പ്രസക്തമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. നമ്മുടെ രാജ്യം വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ്. ലോകത്തെ ഏറ്റവും അധികം വൈജാത്യങ്ങളുടെ നാടാണ് നമ്മുടേത്. ഈ ഭാരതത്തെ ഒരുമിച്ച് നിൽക്കുന്ന ആ വൈവിധ്യത്തിലെ ഏകത്വം എന്ന് പറയുന്നത് മാനവികതയിലുള്ള അടിയുറച്ച നിലപാടും പ്രതിബദ്ധതയും പ്രയാണവുമാണ്. അപ്പോൾ അതിൻ്റെ പ്രവാചകന്മാർ, പ്രചാരകന്മാർ, ഏറ്റവും വലിയ സാമൂഹ്യ നേതാക്കന്മാരായി ആദരിക്കപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ എം അവർക്ക് ഇത്ര വലിയ സ്വീകാര്യതയും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾക്ക് ഇത്ര വലിയ പിന്തുണയും ലഭിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ അദ്ദേഹം മുമ്പ് പ്രസ് മീറ്റിൽ സൂചിപ്പിക്കുകയുണ്ടായി, ഇനി കാശ്മീരിൽ നിന്നും തിരിച്ച് 2015 കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് തെക്ക് നിന്ന് വടക്കോട്ടാണ് അദ്ദേഹം യാത്ര ചെയ്തതെങ്കിൽ, തിരിച്ച് വടക്ക് നിന്നും തെക്കോട്ട് ഒരു യാത്ര നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുവെന്ന്, ഈ നാടിൻ്റെ ഐക്യവും ദേശീയോദ്ഗ്രന്ഥനവും ഊട്ടിയുറപ്പിക്കുന്നതിന്, രാഷ്ട്രീയത്തിനും മതത്തിനും പ്രാദേശിക സങ്കുചിതത്തിനും ഭാഷാഭിന്നതകൾക്കുമൊക്കെ അപ്പുറത്ത് ഈ നാടിൻ്റെ ഐക്യം ഊട്ടിയുറപ്പിക്കുവാൻ, ആ ഐക്യത്തിൻ്റെ അടിത്തറ മനുഷ്യത്വവും മാനവികതയും മനുഷ്യസ്നേഹവും ഗാന്ധിയൻ ദർശനങ്ങളുമൊക്കെ ആകണം എന്നുള്ള നമ്മുടെ ശരിയായ കാഴ്ചപ്പാടും സമീപനവും ഇളക്കം തട്ടാതെ നിലനിർത്തിക്കൊണ്ടു പോകുവാനും അതിനെ കൂടുതൽ രൂഢമൂലമാക്കി ഊട്ടിയുറപ്പിക്കുവാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും യാത്രകളുമെല്ലാം ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച്, അദ്ദേഹം ഉയർത്തുന്ന എല്ലാ മഹത്തായ ദർശനങ്ങളോടും ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് കോട്ടയത്തെ പൊതുസമൂഹത്തിൻ്റെ പേരിലുള്ള എല്ലാ ആദരവുകളും പ്രണാമവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. കോട്ടയത്തിനെ സംബന്ധിച്ചോളം വാസവൻ സാറിനെ പോലെ സുപരിചിതമാണ് വാസവൻ സാറിൻ്റെ യോഗയോടുള്ള ആഭിമുഖ്യവും. ബഹുമാനപ്പെട്ട വാസവൻ സാറിന് ഏതെങ്കിലും വാക്കുകൾ സംസാരിക്കും. സമാദരണീയനായ പത്മഭൂഷൺ ശ്രീ എം പേരിലുള്ള ബഹുമാന്യരെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാർ,
അക്ഷരനഗരിക്ക് അഭിമാനകരമായൊരു മുഹൂർത്തമാണ്. വളരെ അഭിമാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങൾ. പത്മഭൂഷൺ നൽകി രാജ്യമാദരിച്ച ശ്രീ എമ്മിനെ അനുമോദിക്കാൻ നമുക്ക് ലഭിച്ച ഒരവസരം. സമത്വസുന്ദരമായ ഒരു സാമൂഹ്യ സാഹചര്യം മുൻനിർത്തി കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെ സഞ്ചരിച്ചു രാജ്യാന്തര ബന്ധങ്ങളിലൂടെ തൻ്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചു ഒരു വിശ്വമാനവികത പടുത്തുയർത്തുന്ന മഹത്തരമായ നീക്കമാണ് ശ്രീ എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് ശ്രീ വയലാർ രാമവർമ്മ മനോഹരമായ ഒരു കാവ്യം എഴുതിയിരുന്നു, മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരുമീ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. ആ കവിത ഇന്നാണെങ്കിൽ ഒരാളെക്കുറിച്ച് മാത്രമല്ല ശ്രീ എമ്മിനെ കൂടെ കൂട്ടിച്ചേർത്ത് വയലാർ രാമവർമ്മ എഴുതുമായിരുന്നു എന്നാണ് എൻ്റെ വിനയപൂർവമായ അഭിപ്രായം. കാരണം അന്ന് ഗുരുസ്വാമികളെക്കുറിച്ചാണ് എഴുതിയത്, മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരുമീ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണം എന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യൻ്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നും ധർമ്മ ചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ ആ ശിവഗിരിക്കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിൻ യജ്ഞമൊന്നാരംഭിച്ചു. മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങൾ ആ മണൽത്തട്ടിൽ നിലത്തെഴുത്തിനിരുന്നപ്പോൾ വടിയും കുത്തിച്ചെല്ലുമ കർമ്മയോഗീന്ദ്രൻ്റെ മിഴികളിൽ വിശ്രമം കൊണ്ടു വിശ്വം. ഇതാണ് വയലാർ രാമവർമ്മ അന്നെഴുതിയത്. ഇന്ന് വയലാർ ജീവിച്ചിരുന്നെങ്കിൽ നിശ്ചയമായും എമ്മിനെക്കുറിച്ച് ഇതുപോലുള്ള മനോഹരമായ വരികൾ എഴുതുമായിരുന്നു, സംശയമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മിഴികളിൽ ലോകം വിഷമം കൊള്ളുന്നു. ആ രൂപത്തിലേക്ക് അദ്ദേഹം ലോകത്തെ അറിയുകയാണ്. നമ്മൾ മുമ്പ് ഒരു സന്യാസി വരിലൂടെ ലോകത്തെ അറിഞ്ഞ സ്വാമി വിവേകാനന്ദനാണ് ചിക്കാഗോയിലെ പ്രസംഗത്തിൽ സഹോദരി സഹോദരന്മാരെ എന്ന് സംബോധന ചെയ്ത് ലോകത്തെ കോരിത്തെറിപ്പിച്ച അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ. വർത്തമാന കാലഘട്ടത്തിൽ ശ്രീ എമ്മിൻ്റെ സന്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളും നിശ്ചയമായും ഭാരതത്തിന് അനിവാര്യമാണ്. ഭാരതം എൻ്റെ നാടാണ്, ഓരോ ഭാരതീയനും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് കൊച്ചുകുട്ടികളെ ഇളം ക്ലാസ്സുകളിൽ അധ്യാപകർ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെയെല്ലാം കർണപുടങ്ങളിൽ ആ വാചകങ്ങൾ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. നിശ്ചയമായും അദ്ദേഹം ഉയർത്തുന്ന വിശ്വമാനവിയുടെ സന്ദേശത്തിൽ ഈ മഹാഭാരതം നാനാജാതി മതസ്ഥരും വ്യത്യസ്ത ഭാഷകൾ വ്യത്യസ്ത ആചാരങ്ങൾ വ്യത്യസ്ത അനുഷ്ഠാനങ്ങൾ വ്യത്യസ്ത ചിന്തകൾ എല്ലാമുള്ള നാനാത്വത്തിൽ ഏകത്വം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ആ ഭാരതീയ സംസ്കാരത്തിൻ്റെ മഹത്തായ വീക്ഷണങ്ങൾ അദ്ദേഹം തൻ്റെ പദയാത്രയിലും പ്രഭാഷണത്തിലും സന്ദേശത്തിലും ഉയർത്തി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആർക്കാണ് അദ്ദേഹത്തെ നെഞ്ചേറ്റാതിരിക്കാൻ കഴിയുക. അതുകൊണ്ട് അങ്ങയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലെ ചിന്തകളും വീക്ഷണങ്ങൾ അദ്ദേഹത്തെ ഈ യോഗയുടെ വേദിയിൽ ഒരിക്കൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഞാനും പോയി അതിന് സാക്ഷ്യം വഹിച്ചിരുന്നു. യോഗ അതിനു മുമ്പ് ഞാൻ തുടങ്ങിയെങ്കിലും ഇപ്പോഴും ഞാൻ അദ്ദേഹത്തോട് രാവിലെ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇപ്പോഴും യോഗ ഈ 70-ാം വയസ്സിലും രാവിലെ ചെയ്യുന്ന കാര്യം 3/4 മണിക്കൂർ ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞ് ഞാൻ 1 മണിക്കൂറും ചെയ്യുന്നു. അപ്പോൾ ഏതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പ്രായം എത്തുന്ന ഘട്ടം എത്തുമ്പോഴേക്ക് എനിക്കിത് തുടരാൻ കഴിയും അവർ ജീവിച്ചെങ്കിൽ. അപ്പോൾ ജയകുമാർ സാർ ഇരിക്കുന്നതുകൊണ്ടാണ് ജീവിക്കുമെന്ന് പറയുന്നത് കേട്ടോ, അത് പറഞ്ഞുകൊണ്ടല്ല. പക്ഷേ നമുക്ക് ഈ രംഗത്ത് നമുക്ക് എല്ലാവർക്കും ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ അടുത്ത പത്മഭൂഷൺ ഈ വേദിയിൽ ജയകുമാർ സാറിന് കൊടുത്ത് ആദരിക്കാൻ നമുക്ക് അവസരം കിട്ടും. കാരണം നമ്മുടെ കേരളത്തിലും നല്ല ഇന്ത്യയിൽ 2000 ബൈപാസ് സർജറിയോ വാൽവ് റീപ്ലേസോ ഓപ്പൺ ഹാർട്ട് സർജറിയോ ചെയ്ത് ഗിന്നസ് ബുക്കിലേക്ക് വരുന്ന റെക്കോർഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ ചരിത്രത്തിൽ നമ്പർ 1 വരുന്നു. 5 ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മുടെ മെഡിക്കൽ കോളേജ് നടത്തി മെഡിക്കൽ കോളേജുകൾ വുമൻ മെഡിക്കൽ കോളേജുകൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഹോസ്പിറ്റലാക്കി അതിനെ മാറ്റി തീർത്തു. അങ്ങനെ നമ്മളെല്ലാം സ്നേഹാദരവോട് സംസ്ഥാന ഗവൺമെൻറ് അദ്ദേഹത്തെ അവാർഡ് നൽകി ആദരിച്ചിരുന്നു. ആ രൂപത്തിലുള്ള ശ്രീ ജയകുമാർ സാറ് ശ്രീ എമ്മിനോടൊപ്പം ചേർന്ന് വരുമ്പോൾ ആ ഇവിടെ എമ്മിൻ്റെ മുഖം ഞങ്ങൾ ജയകുമാർ സാറിലൂടെ കാണുകയാണ് എന്ന കാര്യം പറയുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജയകുമാർ സാർ എന്ത് പറഞ്ഞാലും ശ്രീ എമ്മിൻ്റെ മുഖത്ത് നിന്ന് എന്തോ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ സംസാരം ഞാൻ ശ്രദ്ധിച്ചു. ശ്രീ എം സംസാരിക്കും വളരെ ഭവ്യമായി സൗമ്യ സാന്നിധ്യമാണ് എം. അതുപോലെയാണ് ഞാൻ ജയകുമാർ സാറ്
എത്ര ആക്രമണക്കീണെന്ന് തോന്നി വരുന്ന ഒരു രോഗിയോ ബഹളക്കാരനോ വന്നാൽ പോലും ജഹ്മ സാറിൻ്റെ ഒരു വാചകം കേൾക്കുമ്പോൾ പഞ്ചപുച്ഛമടക്കി സൗമ്യനായി മാറുകയാണ്. അതാണ് ഒരാളുടെ സാമീപ്യം കൊണ്ടും സാന്നിധ്യം കൊണ്ടും സമ്പർക്കം കൊണ്ടും നമുക്ക് പലതിനെയും കീഴടക്കാൻ കഴിയുമെന്ന് എം തെളിയിക്കുന്നു. ജഹ്മാർ സർ കൃത്യമായി അത് അനുകരിക്കുന്നു. ആ രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളും ഇപ്പോൾ ഈ രംഗത്ത് ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും ഭൗതികവാദികളാണ് എന്ന് പറയുമ്പോഴും പക്ഷേ എമ്മിൻ്റെ വീക്ഷണത്തിലും ആത്മീയ ചിന്തകളുടെ അത്യുന്നതങ്ങളിലേക്ക് വിശ്വാസി സമൂഹത്തെ ആനയിക്കുന്നത് പോലെ തന്നെ ഭൗതിക ജീവിതത്തിൻ്റെ നാനാമേഖലകളിലേക്ക് അദ്ദേഹം കടന്നും ചിന്തിച്ചും പ്രവർത്തിച്ചും ഒരു സമൂഹത്തെ സമന്വയിപ്പിക്കുന്ന സമ്മിശ്ര രൂപങ്ങൾ എടുത്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് വരുന്നത്, രണ്ടിനെയും സമന്വയിപ്പിച്ചുകൊണ്ട്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ അദ്ദേഹത്തിനെ എല്ലാ നിലയും ഹൃദയം നിറഞ്ഞ് ഞങ്ങൾ അനുമോദിക്കുന്നു. നന്ദി, നമസ്കാരം. KPCC ജനറൽ സെക്രട്ടറി ശ്രീ ടോമി കല്ലാനി. സർവാദരണീയനായ ഡോക്ടർ ശ്രീ എം അവർഗൽ, ആദരണീയനായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, ഏറെ ബഹുമാനായ ശ്രീ വൈക്കം വിശ്വൻചേട്ടൻ, ശ്രീ വി എം വാസവൻ അവർഗൾ, ശ്രീ സുഭാഷ്ടിയൻ കുളത്തുങ്കൽ, പ്രിയപ്പെട്ട ശ്രീ ബാലകൃഷ്ണൻ നായർ സാർ, ശ്രീ റെജി, പ്രസ് ക്ലബ് പ്രസിഡൻ്റ് ശ്രീ ജോസഫ് സുഭാഷ്ടിയൻ, ഈ സമ്മേളനത്തിൻ്റെ പിന്നിലെ ശക്തി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്ര വിനയത്തോടെ സ്നേഹത്തോടെ ആർജവത്വത്തോടെ മനുഷ്യരാശിയെ സ്നേഹിക്കുന്ന സേവിക്കുന്ന ഡോക്ടർ ജയകുമാർ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, രോഗാരാധ്യനായ ശ്രീ എം അവർഗൾ, അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചപ്പോൾ അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് കോട്ടയം പൗരാവലിയുടെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെ കൂടിയിരിക്കുന്നത്. സത്യത്തിൽ ഇത്രമാത്രം സന്തോഷവും ആഹ്ലാദവും അഭിമാനവും ഒത്തുചേരുന്ന ഒരു നിമിഷം നമ്മളെല്ലാവരും ഇന്ന് പങ്കിടുകയാണ്. ശ്രീ എം അവർഗൾ ഒരു മലയാളിയാണെന്നറിയുമ്പോൾ അദ്ദേഹം ജനിച്ച നാട്ടിൽ ജനിക്കാൻ ഭാഗ്യം സിദ്ധിച്ച നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ് എന്ന് തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം ഒരു ഇരുൾ മൂടിയിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ജാതിക്കതീതമായി മതത്തിനതീതമായി സമുദായ വർഗീയ ചിന്തകൾക്കും അപ്പുറം മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്തമായ ചിന്തകൾ നമ്മുടെ സമൂഹത്തിന് കൊടുത്തുകൊണ്ട് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും ഇന്ത്യൻ പാരമ്പര്യത്തിൻ്റെയും അന്തസത്ത കണ്ടറിഞ്ഞ് ആ അന്തസന്ധയിൽ ഊന്നി നിന്നുകൊണ്ട് എങ്ങനെ സർവ്വ മനുഷ്യർക്കും മംഗളം നേരാം, സർവ്വ മനുഷ്യർക്കും നന്മ നേരാം എന്ന് ചിന്തിച്ച് ഈ രാജ്യത്താകമാനം ലോകത്താകമാനം പ്രയാണം നടത്തുന്ന ഈ മനുഷ്യ സ്നേഹി തീർച്ചയായും നമ്മുടെ നാടിനും നമ്മുടെ ഭാരതത്തിനും അഭിമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് പത്മഭൂഷൺ എന്ന മഹോന്നത പദവി നൽകി അദ്ദേഹത്തെ നമ്മുടെ രാജ്യം ആദരിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും ഈ ദിവ്യജ്യോതിസ് മനുഷ്യരാശിക്ക് കൂടുതൽ പ്രകാശം നൽകട്ടെ, ജഗദീശൻ അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. അടുത്തതായി BJP സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ഹരിയെ സാറിനെ ആദരിക്കുന്നതിനും രണ്ടു വാക്ക് സംസാരിക്കുന്ന മേശ. അക്ഷരനഗരിക്ക് ഇന്ന് ആത്മീയതയുടെ ചൈതന്യം കൊണ്ട് ഈ വേദിയെ സമ്പുഷ്ടമാക്കുന്ന ആരാധ്യനായ എം, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ നിമിഷത്തിൽ ഏറ്റവും അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഈ രാജ്യത്തെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ബഹുമതി പത്മഭൂഷൺ സമ്മാനിക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ഈ രാജ്യം ഭരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യവും തയ്യാറായപ്പോൾ തീർച്ചയായും ഈ തരത്തിലുള്ള പ്രതിഭകളെ അദ്ദേഹം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഇതാണ് കോട്ടയം, അദ്ദേഹം ആഗ്രഹിക്കുന്നതാണ് കോട്ടയം. ഇവിടെ ഈ വേദിയിൽ രാഷ്ട്രീയത്തിനും മതത്തിനും
ജാതിക്കും പരിഗണനകൾക്കൊത്ത് ഒക്കെ അതീതമായി ഞങ്ങളെല്ലാവരും ഈ ആത്മീയ ആചാര്യനെ അംഗീകരിക്കുവാൻ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. അദ്ദേഹം അനന്തപുരിയിൽ നിന്ന്, കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരം വരെ നടത്തിയ 2015 യാത്ര, അന്ന് ഞാനും കോട്ടയത്ത് ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന അവസരത്തിൽ, ആരും പറഞ്ഞിട്ടല്ല ആ കോട്ടയത്ത്, കോട്ടയത്തെ പൗരാവലി ആ പരിപാടിയിൽ എത്തപ്പെട്ടത്. എവിടെ നിന്നോ കുറെ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ആ മുഖഭാവം തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം എന്തോ വൈശിഷ്ട്യമായ ഒരു അദ്ദേഹത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ഒരു ചൈതന്യം അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഈ ഭാരതം ലോകത്തിന് സമ്മാനിച്ച ആ യോഗയിലൂടെ നമുക്ക് നമ്മുടെ വ്യക്തിജീവിതത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന, ലഭിച്ചിരിക്കുന്ന ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ചൈതന്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന് അക്ഷരനഗരിയിലെ മുഴുവൻ പൗരാവലിയുടെ പേരിൽ ഈ കോട്ടയത്ത് നാളെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടി കോട്ടയം മാമൻമാപ്പള ഹാളിലുണ്ട്. തീർച്ചയായും ഈ നഗരത്തിലെ മുഴുവൻ സമൂഹവും അദ്ദേഹത്തോടൊപ്പം ഈ ലോകത്തിന് മുന്നിൽ ഭാരതത്തിൻ്റെ അംബാസഡർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വേണ്ടി അദ്ദേഹത്തോടൊപ്പം നമുക്ക് നടക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ സവിനയം സമർപ്പിക്കുന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബാലകൃഷ്ണൻ, സമാരാധ്യനായ സ്വയം ഈ വേദിയും സദസ്സും അലങ്കരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ മഹനീയ സദസ്സിൽ നിൽക്കാൻ തന്നെ ഒരു അനുവാദം കിട്ടിയത് ഒരു ജീവിത സാഫല്യമായി ഞാൻ കണക്കാക്കുന്നു. ശ്രീ എമ്മിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തയും പ്രവൃത്തിയുമൊക്കെ പാലാഴിയേക്കാൾ വിശാലമാണ് എന്ന് നാം കാണുന്നുണ്ട്. മനുഷ്യൻ രൂപം കൊണ്ട ജീവികൾ എങ്ങനെ മനുഷ്യനായി ജീവിക്കണം എന്ന സന്ദേശം അദ്ദേഹം കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വാക്ക് കേൾക്കുമ്പോഴും നമുക്ക് ഉണ്ടാകുന്നു. തീർച്ചയായും അദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും നടന്നുകൊണ്ട് അദ്ദേഹം ഇവിടെ വരാനും അദ്ദേഹത്തെ നേരിട്ട് ദർശിക്കാനിടയാതുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. KPMS താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീ റിജി. അത്രയും ബഹുമാനിയ പത്മഭൂഷൺ എമ്മിന് വേദിയിലും സദസ്സിലും അറിയിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇതുപോലൊരു സാഹചര്യത്തിൽ ഞാനല്ല ഇവിടെ എത്തിച്ചേരേണ്ടിരുന്നത്. KPMS സംസ്ഥാന മുൻ പ്രസിഡന്റ് നീലകണ്ഠൻ മാസ്റ്റർ അവരുകളാണ് ഇവിടെ എത്തിച്ചേരേണ്ടത്. അദ്ദേഹത്തിന് തിരുപ്പൂർ വരെ പോകേണ്ടതുകൊണ്ട് പകരമായിട്ട് ഞാനിവിടെ എത്തിച്ചേർന്നത്. എന്നാലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഏറ്റവും സഫലമായ ഒരു നിമിഷമായിട്ട് ഞാനിതിനെ കാണുന്നു. കാരണം എനിക്കിതുപോലൊരു അവസരം, അതായത് നീലകണ്ഠൻ മാഷിൻ്റെ പകരക്കാരനെങ്കിൽ പോലും എനിക്ക് ഈ പത്മഭൂഷൺ ഈ ലോകം മുഴുവൻ അറിയുന്ന, അല്ലെങ്കിൽ ഇവിടെയുള്ള പൗരാവലി മുഴുവൻ അദ്ദേഹത്തെ ചേർന്ന് നിൽക്കുമ്പം എനിക്കും അതോടൊപ്പം പങ്കുചേരുവാൻ സാധിച്ച ഇന്ന് എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു സന്തോഷത്തിൻ്റെയും, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെയും, കാരണം ഇതൊക്കെ ഞങ്ങൾ വീട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന, ഞങ്ങൾ സാധാരണപ്പെട്ട ജീവിതം, കാരണം വീട്ടിൽ ചെന്ന് രണ്ട് മക്കളോട് പറയും, ദേ ഞാൻ ഇന്നപോലെ പത്മഭൂഷൺ എമ്മിൻ്റെയോടൊപ്പം അല്ലെ ചായ കുടിച്ചു ഒന്നിച്ചിരുന്നു ഞാൻ സ്വീകരണം കൊടുത്തു എന്നൊക്കെ പറയുമ്പം എൻ്റെ മക്കൾ അത് ഓർക്കുമ്പം അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സന്തോഷം. ഞാനൊരു സാധാരണപ്പെട്ട ഒരു സംഘടനയുടെ ഭാരവാഹിയാണ്. ആ ഇതിൽ നിന്നുകൊണ്ട് എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയത്. ഈ ജയമാർ സാറിനെ കുറിച്ച് ഞാൻ അന്നേരവും തിരക്കി. എന്നെ വിളിക്കുമ്പോൾ ജയകുമാർ സാറ് നേരിട്ട് ബന്ധപ്പെട്ടില്ല, പക്ഷേ അത് കഴിഞ്ഞ് ആരോ ഒരാൾ എന്നോട് പറഞ്ഞു, ദേ എന്നെ വിളിച്ചു, ഞങ്ങൾ ഒന്നിച്ച് കാപ്പ് കുടിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ജയകുമാർ സാറിൻ്റെ എനിക്ക് ചുമ്മാ ഇതാണോ എമ്മെന്ന് എനിക്കും തോന്നിപ്പോയി. കാരണം ആരാണ് എനിക്ക് നേരിട്ട് അറിയത്തില്ല, പക്ഷേ എന്നോട് വന്ന് ഇങ്ങനെ പറഞ്ഞു ഇരിക്കൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ
അങ്ങ് വല്ലാണ്ടായി പോവുക. കാരണം ഇവിടെ കല്യാൺ സാറും വാസവൻ സാറൊക്കെ ഇരിപ്പുണ്ട്, അവരെയൊക്കെ എനിക്കറിയാം, എന്നെ അറിയാം, സാറിനൊക്കെ അറിയാം. പക്ഷേ ആ ഒരു വിനയത്വവും ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഇവിടെ ഇരിക്കുന്നവരുടെ മുഖമെല്ലാം ഒരു വല്ലാണ്ടിരിക്കുക. പക്ഷേ എമ്മിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ, എമ്മിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പം ഞാൻ അന്നേരം തൊട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്. അല്ല, എനിക്ക് അത് അതുപോലെ ആകാൻ പറ്റുമെന്ന് ഞാനും നോക്കുമായിരുന്നു. ഇങ്ങനെയായിരുന്നു ചിരിക്കുന്നുണ്ട്. അല്ല, ഞാനത് ശ്രദ്ധ, നമുക്ക് പറ്റില്ല. കാരണം ആ ജീവിത ശൈലിയാണ്, എനിക്കത് പറ്റില്ല. ഞാൻ നോക്കുന്നുണ്ട്. ആ കസരയിലിരിക്കുമ്പോഴാണെങ്കിലും ഒരു സൈഡിൽ ആരെങ്കിലും സംസാരിക്കുമ്പോൾ എമ്മിരിക്കുന്ന ഒരു സൈഡിലേക്ക് ഇങ്ങനെ അത്രത്തോളം വിനയത്വം അത്. പക്ഷെ നമ്മളെ കൂട്ടാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അവിടെയാണ് നമ്മുടെ പരാജയം. ഇത് കണ്ട് ജീവിതമാണ് മുമ്പോട്ട് പോകേണ്ടത്. അത് സാധാ ഈ എളിയ ഒരു പ്രവർത്തകൻ്റെ എല്ലാ വിധത്തിലുമുള്ള ഒരു പ്രണാമം അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് ശ്രീ മനോജ് നൽകുന്ന. കോട്ടയത്തിൻ്റെ പ്രൗഢി പ്രകടിപ്പിക്കുന്ന രീതിയിൽ വാക്കുകളാലും സ്നേഹത്താലും ആദരവായിട്ടും ഇവിടെ ശ്രീ എമ്മിന് ആദരങ്ങൾ അർപ്പിച്ച രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മഹത്തുക്കൾക്കും പ്രസ് ക്ലബിനും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.